റോഡിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റോഡിന്റെ വീതിയാണ്. കൃത്യമായ കാനകളും മറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് മഴവെള്ളം ഒഴുകിപ്പോവാനുള്ള സംവിധാനമുണ്ടോ, അല്ലെങ്കിൽ മഴവെള്ളം കെട്ടി നിൽക്കുന്ന, മഴ പെയ്താൽ റോഡിൽ മഴവെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥിതിയാണോ ഉള്ളതെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും സ്വാഗതം. ഗൃഹനിർമ്മാണത്തിനായി ഭൂമി വാങ്ങിക്കുമ്പോൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ പരമ്പരയുടെ ഭാഗമായി റോഡുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. റോഡിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റോഡിന്റെ വീതിയാണ്. അതായത് മിനിമം 15 അടി 16 അടിയെങ്കിലും, അതായത് 4.5 മീറ്റർ എങ്കിലും വീതിയുള്ള റോഡുകൾ ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 2 കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുഗമമായി പോകണമെങ്കിൽ മിനിമം 15-16 അടിയെങ്കിലും ഉണ്ടായിരിക്കും. എന്നാൽ എല്ലാ പ്രോപ്പർട്ടികളും ഈ വീതിയിൽ നമുക്ക് കിട്ടണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ അത് 10 അടിയാവാം, 12 അടിയാവാം. എങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മിനിമം 12 അടിയെങ്കിലും വീതിയുള്ള റോഡിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടികൾ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം 12 അടിയിൽ താഴെയുള്ള റോഡാണ് പ്രോപ്പർട്ടിയുടെ മുമ്പിലേക്ക് അവിടെയുള്ള നിർമ്മാണങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കുറച്ച് ലിമിറ്റേഷൻസ് നിലനിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, വലിയ വാഹനങ്ങളിൽ കൺസ്ട്രക്ഷന് വേണ്ടി വരുന്ന മെറ്റീരിയൽസ് നമുക്ക് സൈറ്റിൽ എത്തിക്കാൻ പറ്റാതെ വരുന്നത് മൂലം കൺസ്ട്രക്ഷൻ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 12 അടിയെങ്കിലും, അതായത് 3.60, അതായത് 3.6 മീറ്റർ വീതിയെങ്കിലും ഉള്ള റോഡിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റോഡിലൂടെയുള്ള കാനകളുടെയും കൃത്യമായ കാനകളും മറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ കാനയോട് ചേർന്നാണോ നമ്മുടെ പ്രോപ്പർട്ടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. കാനയോട് ചേർന്നാണ് പ്രോപ്പർട്ടി വരുന്നതെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വാഹനങ്ങൾ കടത്താനായിട്ട് ഈ കാനയുടെ മുകളിൽ കൂടി സ്ലാബ് നിർമ്മിച്ചിടേണ്ടി വരും. അത് കൺസ്ട്രക്ഷന് വേണ്ടി വരുന്ന മെറ്റീരിയൽസ് കൂടി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കടത്തേണ്ടി വരുന്നതുകൊണ്ട് വലിയ വാഹനങ്ങൾ കയറാവുന്ന രീതിയിലുള്ള കനക്കൂടിയ സ്ലാബുകളാണ് നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അതിന് വേണ്ടി വരുന്ന ചെലവ് നമ്മൾ അഡീഷണൽ കാണണം. മിനിമം 75,000 രൂപ എങ്കിലും, 75,000 മുകളിലാണ് പല സ്ഥലങ്ങളിലും അത് കൺസ്ട്രക്ഷൻ നടത്തി വരുമ്പോൾ വരുന്നത്. എങ്കിലും മിനിമം 75,000 രൂപയെങ്കിലും അതിനു വേണ്ടി നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം 10 അടിയോ 10 അടിയിൽ താഴെയോ ആണ് റോഡിന്റെ വിട്ട് വരുന്നതെങ്കിൽ ആ പ്രോപ്പർട്ടി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് നമ്മളുടെ കൺസ്ട്രക്ഷൻ കോസ്റ്റിനെ വളരെയധികം കൂട്ടാനുള്ള സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രോപ്പർട്ടികൾ ഒഴിവാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനമുണ്ടോ, അല്ലെങ്കിൽ മഴവെള്ളം കെട്ടി നിൽക്കുന്ന, മഴ പെയ്താൽ റോഡിൽ മഴവെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥിതിയാണോ ഉള്ളതെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചില പ്രോപ്പർട്ടികളുടെ ഫ്രണ്ടിൽ മഴവെള്ളം കെട്ടി നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എങ്കിലും അവിടേക്ക് വരുന്ന വഴിയിൽ മഴവെള്ളം കെട്ടി നിന്ന് വാഹനങ്ങൾ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ മഴക്കാലത്ത് അത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതാണ്. ഇതും വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ മഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്ന മഴവെള്ളം നമ്മളുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുമ്പോൾ ചില പ്രോപ്പർട്ടികൾ റോഡ് ലെവലിൽ നിന്ന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മഴ പെയ്യുന്ന മഴവെള്ളം നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ആ വെള്ളം നമ്മുടെ പ്രോപ്പർട്ടിയിൽ കെട്ടി നിൽക്കുകയും നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതും വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പ്രോപ്പർട്ടി മണ്ണിട്ട് ഉയർത്തേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. ഇതും നമുക്ക് കൂടുതൽ അധിക ചെലവ് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പറഞ്ഞു വരുന്നത് റോഡ് ലെവലിലോ അതല്ലെങ്കിൽ റോഡ് ലെവലിൽ നിന്ന് ഇച്ചിരിയെങ്കിലും ഉയർന്നു നിൽക്കുന്ന പ്രോപ്പർട്ടികളോ ആണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പോഴത്തെ റോഡ് ടാറിങ്ങുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, ഓരോ റോഡ് ടാറിങ് കഴിയുമ്പോഴും റോഡിന്റെ ഹൈറ്റ് കൂടി വരികയാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടികൾ താഴെയായി വരും. ഇത് നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ റോഡ് ലെവലിൽ നിന്ന് കുറച്ചൊക്കെ ഉയർന്നു നിൽക്കുന്ന പ്രോപ്പർട്ടികൾ സെലക്ട് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡെഡ് എൻഡ് പ്രോപ്പർട്ടി. അതായത്
ഒരു വഴിയുടെ അവസാനം വരുന്ന പ്രോപ്പർട്ടി, ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം സ്ഥലങ്ങളിൽ പലപ്പോഴും കാണുന്നത് റോഡിന്റെ ഒരു സ്ലോപ്പ് വന്ന് അവസാനിക്കുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്ക്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ മഴക്കാലത്ത് മഴവെള്ളം ഈ പ്രോപ്പർട്ടിയിലേക്കാണ് ഏറ്റവും കൂടുതൽ വന്നെത്തുക. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം മഴവെള്ളം മാത്രമല്ല, പലപ്പോഴും മഴവെള്ളത്തോടൊപ്പം വരുന്ന അശുദ്ധ ജലവും പല മാലിന്യങ്ങളും കലർന്നിട്ടുള്ള ജലവും ചില മാലിന്യങ്ങളും ഒക്കെ നമ്മളുടെ പ്രോപ്പർട്ടിയിൽ വന്ന് ഡംപാവുന്ന ഒരു അവസ്ഥ വരും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഡെഡ് എൻഡ് വരുന്ന പ്രോപ്പർട്ടികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്രോപ്പർട്ടിയുടെ 2 ഭാഗമോ അല്ലെങ്കിൽ 3 ഭാഗമോ ഒക്കെ വഴികൾ ഉണ്ടോ എന്നുള്ളത്. പലരും ചിന്തിക്കാറുള്ളത് പ്രോപ്പർട്ടിയുടെ 2 സൈഡിലോ 3 സൈഡിലോ ഒക്കെ വഴിയുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ് എന്നാണ് ചിന്തിക്കാറുള്ളത്. പക്ഷേ ചെറിയ പ്രോപ്പർട്ടിയാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ, ഒരു ബഡ്ജറ്റ് ലെവലിലുള്ള കൺസ്ട്രക്ഷന് വേണ്ടി ചെറിയ പ്രോപ്പർട്ടിയാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ ഇത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ എവിടെയൊക്കെ റോഡുണ്ടോ അവിടെയൊക്കെ ഗവൺമെന്റ് നിയമപ്രകാരമുള്ള സെറ്റ്ബാക്കുകൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ റോഡുള്ള ഭാഗങ്ങളിലെല്ലാം ഗവൺമെന്റ് നിയമപ്രകാരമുള്ള സ്ഥലങ്ങൾ കൂടുതലായി വിടേണ്ടി വരുന്നതുകൊണ്ട് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാനുള്ള ഏരിയ, നമുക്ക് കൺസ്ട്രക്ട് ചെയ്തെടുക്കാനുള്ള ഏരിയ വളരെയധികം കുറഞ്ഞു പോകും. അപ്പോൾ ചെറിയ പ്രോപ്പർട്ടികളാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഒരു സൈഡ് മാത്രം റോഡുള്ള പ്രോപ്പർട്ടികൾ വാങ്ങിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. അതുപോലെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ പല വലിയ പ്രോപ്പർട്ടികളും ഡിവൈഡ് ചെയ്തുകൊണ്ട് ചെറിയ പ്രോപ്പർട്ടികളാക്കി ഗേറ്റഡ് കോളനി എന്ന പേരിൽ പലരും സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ, ഇത്തരം ഗേറ്റഡ് കോളനികളിൽ നമ്മൾ പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കും. കാരണം ഈ ഗേറ്റഡ് കോളനി എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ഏരിയയാണ്. അതിനുള്ളിലുള്ള റോഡും പ്രൈവറ്റ് ആണ്. കാരണം ആ പ്രോപ്പർട്ടിയുടെ മൊത്തം ഗേറ്റിൽ നിന്നും ഉള്ളിലേക്ക് വരുന്ന എല്ലാ ഭാഗങ്ങളും പ്രൈവറ്റ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഒരിക്കലും ഗവൺമെന്റ് സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഗവൺമെന്റ് കാനകളോ മറ്റും പ്രൊവൈഡ് ചെയ്യില്ല. റോഡ് ടാറിംഗ് ഗവൺമെന്റ് ചെയ്യില്ല. ഇങ്ങനെ വരുമ്പോൾ ഈ ഗേറ്റഡ് കോളനിക്ക് അകത്ത് വരുന്ന റോഡ് ടാറിംഗ്, റോഡിന്റെ റിപ്പയറിംഗ്, കാനകളുടെ റിപ്പയറിംഗ്, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ റിപ്പയറിംഗ് ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ലൈറ്റ് ഫ്യൂസായി പോയാൽ പോലും അതിന് വരുന്ന ചെലവ്, എല്ലാ പ്രോപ്പർട്ടിയിലേക്കും പോസ്റ്റുകൾ എത്തിക്കുന്നതിന് വേണ്ടി വരുന്ന ചെലവ്, വാട്ടർ കണക്ഷന് വേണ്ടി വരുന്ന ചെലവ്, ഇതെല്ലാം ആ ഗേറ്റഡ് കോളനിക്ക് അകത്ത് താമസിക്കുന്ന ആളുകൾ ഈക്വലായി ഡിവൈഡ് ചെയ്ത് നിർവഹിക്കേണ്ടി വരുന്നതാണ്. ഇത് പിന്നീട് ഒരു ബാധ്യത ആയി മാറും എന്നുള്ള കാര്യം കൂടി ഇത്തരം ഗേറ്റഡ് കോളനികളിൽ പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇതിന്റെ ഡോക്യുമെന്റിൽ ഈ റോഡിനെ കുറിച്ച് എന്താണ് പറയുന്നത്. ചില ഡോക്യുമെന്റുകളിൽ ഫ്രണ്ടിലുള്ള റോഡിന്റെ വീതി അടക്കം പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ വീതി കൃത്യമായി അവിടെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഡോക്യുമെന്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പ്രധാനമായി പറയുന്നുണ്ട്. ഇവിടെ കൂടുതലായി പറയുന്നില്ല. എന്നാലും റോഡുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇത് വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയത്തെ കുറിച്ചുള്ള വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.